എൻ്റെ ഫ്രിഡ്ജ് ഇപ്പോൾ കാലിയാണ് കേട്ടോ, യാതൊന്നും എൻ്റെ അകത്തില്ല. എല്ലാ വെജിറ്റബിൾസും ഞാൻ പുറത്താക്കിയിട്ടുണ്ട്. പുതിയ കുറച്ച് വെജിറ്റബിൾസ് ഞാൻ വാങ്ങിച്ചു. പഴയതെല്ലാം ഒഴിവാക്കിയിട്ട് ഞാൻ ഈ ഫ്രിഡ്ജ് ഓർഗനൈസർ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. നല്ല ഒരു അടിപൊളി സ്പേസ് സേവറാണ് കേട്ടോ ഈ ഫ്രിഡ്ജ് ഓർഗനൈസർ. എല്ലാവരും മസ്റ്റായിട്ട് വാങ്ങിച്ചിരിക്കേണ്ട ഒരു സാധനമാണ്. നമ്മൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് കുറേ സാധനങ്ങൾ കുത്തി ഞെരുക്കി വെച്ചിട്ട് ഒന്നും വെക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് പല ഫ്രിഡ്ജിലും കാണാറുള്ളത്. പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. പിന്നെ ഇതുപോലത്തെ ഒരു വലിയ ബോക്സിനകത്താണ് കേട്ടോ ഞാൻ വലിയ പച്ചക്കറികളൊക്കെ വെക്കുന്നത്. ഇതിൻ്റെ അകത്ത് 3 ട്രോയുണ്ട്. അത് ഞാൻ മാറ്റിയിട്ടാണ് പ്ലെയിനായിട്ടാണ് വെക്കുന്നത്. പിന്നെ ലീഫി വെജിറ്റബിൾസൊക്കെ നമുക്ക് ഇതുപോലെ കവറുകളിലാക്കിയിട്ട് ടൈറ്റ് ചെയ്ത് അടച്ച് വെച്ചാൽ 2 ആഴ്ച വരെ കേടാവാതിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും വെജിറ്റബിൾസും കൂടെ ഞാൻ ഒറ്റ ട്രോയിലാക്കി സെറ്റാക്കി വെക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത്ര സ്പേസ് സേവറാണ് നമുക്ക്. താഴത്തെ തട്ടെല്ലാം ഫ്രീ ആയിട്ടുണ്ട്.